നിയമസഭാ റിപ്പോർട്ടിനായി എത്തിയപ്പോൾ വളരെ യാദൃശ്ചികമായാണ് ഇവരെ കാണാൻ സാധിച്ചത്. അതായത് എന്നോട് ഇപ്പോൾ ഉള്ളത് ചെമ്പഴന്തി എസ് എൻ കോളേജിലെ വിദ്യാർത്ഥികളാണ്, ഒപ്പം തന്നെ അവരുടെ അധ്യാപകനും നമ്മോടൊപ്പം ചേരുന്നുണ്ട്. എങ്ങനെയുണ്ട്, എന്തായിരുന്നു ഈ ഒരു ലക്ഷ്യം ഇവിടേക്ക് വരുന്നതിന്റെ? ഇത് 2022-25 വർഷ അക്കാദമിക് കാലയളവിലെ വിദ്യാർത്ഥികളാണ്, പൊളിറ്റിക്കൽ സയൻസ് വിദ്യാർത്ഥികളാണ്. ചെമ്പഴന്തി ശ്രീനാരായണ കോളേജിൽ നിന്നാണ് ഞങ്ങൾ വരുന്നത്. നിയമസഭാ നടപടികളെക്കുറിച്ചും അതിന്റെ പ്രവർത്തന പരിപാടികളെക്കുറിച്ചും പൊളിറ്റിക്കൽ സയൻസ് സബ്ജക്ട് എന്ന നിലയിൽ ഇതിന്റെ ഒരു രീതി ഒന്നും എന്താണെന്നൊന്നും മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. കേരളത്തിനകത്തുള്ള വിവിധ ജില്ലകളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ പൊളിറ്റിക്കൽ സയൻസ് ഡിപ്പാർട്ട്മെന്റ് ഭാഗമായിട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ കേരളത്തിന് വെളിയിൽ നിന്നുള്ള വിദ്യാർത്ഥികളും പൊളിറ്റിക്കൽ സയൻസ് ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗമായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പം പബ്ലിക് പോളിസി, ഹ്യൂമൻ റൈറ്റ്സ്, ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ, ഡൈനാമിക്സ് ഓഫ് ഇന്ത്യൻ പൊളിറ്റിക്സ് തുടങ്ങിയ വിവിധ വിഷയങ്ങൾ പഠിക്കുന്ന വിദ്യാർത്ഥികൾ എന്ന നിലയിൽ സംസ്ഥാനത്തിന്റെ നയരൂപീകരണം എന്താണ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി കൂടിയാണ് ഈ വിദ്യാർത്ഥികൾ ഓരോരുത്തരും ഇവിടെ വന്നിട്ടുള്ളത്. അധ്യാപകൻ എന്ന നിലയിൽ ഞാൻ മുമ്പ് പലവട്ടം ഇവിടെ വന്നിട്ടുണ്ട്. പക്ഷേ ഇവരെ സംബന്ധിച്ചിടത്തോളം അത് ഒരു ആദ്യത്തെ പുതിയ ഒരു അനുഭവമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. മുൻകാലങ്ങളിൽ വന്നതിനെ സംബന്ധിച്ച് ഇപ്പോഴും വ്യത്യാസം വല്ലതും തോന്നുന്നുണ്ടോ ഇവിടെ? സഭാ നടപടികളിൽ കുറെ കൂടി ജനാധിപത്യത്തിന്റെ ശക്തി കുറെ കൂടി വർദ്ധിച്ചതായിട്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. സംവാദമാണ് ജനാധിപത്യത്തിന്റെ കരുത്ത് എന്ന രീതിയിൽ പുറത്തു വരുന്ന ഏതൊരാൾക്കും ഗാലറിയിൽ ഇരുന്നു കൊണ്ട് കാണുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. ചർച്ചകൾ കുറെ കൂടി ക്രിയാത്മകമായിട്ട് വന്നിട്ടുണ്ട് എന്നുള്ളതാണ് പഴയകാല അനുഭവത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇപ്പം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം. ഇവരോട് കൂടി കൂടി ചോദിക്കാം, കാരണം നിങ്ങൾ ഈ ടി വി കാണാറുണ്ടോ? ആ ടിവിയിൽ ഈ വാർത്താ ചാനലുകളിലൂടെ ഒക്കെ ആയിരിക്കുമല്ലോ ഇതിനു മുമ്പ് ഈ നിയമസഭയൊക്കെ കാണുന്നത്, അല്ലെങ്കിൽ അതിനകത്ത് നടക്കുന്ന അടിയും പിടിയൊക്കെ കാണുന്നത്. ഇവിടെ ഇപ്പോ നേരിട്ട് കാണാൻ സംബന്ധിച്ചു എങ്ങനെയുണ്ടായിരുന്നു? നന്നായിട്ടുണ്ടായിരുന്നു, ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് ഞങ്ങൾക്കിത്. ടിവിയിലൊക്കെ കാണുന്നതിനേക്കാളും ഒരുപാട് ഡിഫറെന്റ് ആണ് നമുക്കിത് ഇതിൽ കണ്ടപ്പോ. ഇന്ന് പക്ഷേ വലിയ ബഹളമൊന്നും ഇല്ലായിരുന്നു, അത് കാണാൻ പറ്റാതെ. ഇന്ന് ബഹളമൊന്നും ഇല്ലായിരുന്നു, സമാധാനമായിരുന്നു. അടി കാണണമെന്ന് വെച്ചിട്ടാണോ? ചെറുതായിട്ട് നമ്മള് ടിവിയിലെ അതൊക്കെയല്ലേ കാണുന്നത്, അപ്പൊ ഇവിടെ വരുമ്പോഴും അതൊക്കെ പ്രതീക്ഷ. പക്ഷെ കണ്ടോണ്ടിരിക്കുന്നു, വെറൈറ്റി എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ ഈ സഭയിലൊക്കെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്തെ നമുക്ക് പോലും, ഞങ്ങളിപ്പം അതിനകത്തിരുന്ന് ഗാലറിയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യാൻ കയറുമ്പോൾ പോലും തന്നെ നമുക്ക് പോലും ഫോൺ ഉപയോഗിക്കാനോ അങ്ങനെയൊന്നും പറ്റത്തില്ല. പക്ഷെ ഞങ്ങൾക്ക് അനങ്ങിയെങ്കിലും ചെയ്യാം, നിങ്ങൾക്ക് അതുപോലും പറ്റില്ല. അല്ലെങ്കിൽ അവരെ ഇറക്കി വിടും, അതുകൊണ്ട് തന്നെയാ. നല്ല അനുഭവമാണ്, എല്ലാരും നേരിട്ട് ആദ്യമായിട്ടാണ്. ഞാൻ ചോദിക്കുന്നത് അതല്ല, ഇപ്പം മുഖ്യമന്ത്രി കാണാൻ പറ്റുമോ? മുഖ്യമന്ത്രിയൊക്കെ നേരത്തെ കണ്ടിട്ടുണ്ടായിരുന്നോ? നേരിട്ട് ഇന്ന് കണ്ടോ? എന്തു തോന്നി? വളരെ നല്ലൊരു അനുഭവമായിരുന്നു. ആദ്യമായിട്ട് ഒരു പൊളിറ്റിക്കൽ സയൻസ് വിദ്യാർത്ഥി എന്ന നിലയിൽ നമ്മുടെ രാജ്യത്ത് നടക്കുന്ന, അല്ലെങ്കിൽ നമ്മുടെ നിയമ സംവിധാനത്തെ കുറിച്ച് നേരിട്ട് കാണുക എന്ന് പറയുന്നത് തന്നെ ഞങ്ങളുടെ അക്കാഡമിക്സിന്റെ ഭാഗമെന്നതിനേക്കാൾ ഉപരി ഞങ്ങൾ എന്തിനു വേണ്ടിയാണ് പറയുന്നത്, ഞങ്ങൾക്ക് കൂടുതൽ നമ്മുടെ എന്താ പറയാ നമ്മുടെ നിയമ നടപടികളെ കുറിച്ച് അറിയാനുള്ളൊരു അവസരം കിട്ടിയത് ഞാൻ വളരെയധികം സന്തോഷവാനാണ്. പിന്നെ എങ്ങനെയുണ്ടായിരുന്നു നല്ലതൊരു അനുഭവം, അതായത് ഇപ്പൊ ഇങ്ങനെ നേരിട്ട് കാണുക, എല്ലാവർക്കും കിട്ടുന്ന ഒരു ഭാഗ്യമല്ലേ ഈ പറയുന്ന നിയമസഭയ്ക്ക് അകത്ത് കയറി അവരുടെ പ്രവർത്തനങ്ങൾ കാണുക എന്നുള്ളതൊക്കെ, ആ ഒരു അനുഭവം? അനുഭവം എന്ന് പറയുന്നതിനേക്കാൾ ഒരു വിദ്യാർത്ഥി എന്ന നിലയിൽ, ഒരു പൊളിറ്റിക്കൽ സയൻസ് വിദ്യാർത്ഥി എന്ന നിലയിൽ വളരെയധികം ഞാൻ സന്തോഷവാനുമാണ്, വളരെയധികം തൃപ്തനുമാണ്. കാരണം പഠിക്കുന്ന കാലഘട്ടത്തിൽ തന്നെ നമ്മുടെ സംവിധാനം നേരിട്ട് കാണാൻ കഴിയുമെന്ന് അറിയത്തില്ലായിരുന്നു, കാണാനുള്ള വളരെ ഒരു മഹാഭാഗ്യം കിട്ടും. താങ്കൾ നേരെ പറഞ്ഞതുപോലെ തന്നെ മറ്റാർക്കും കിട്ടാത്തൊരു മഹാഭാഗ്യമായിട്ട് തന്നെ ഞാൻ എന്റെ ജീവിതത്തിൽ ഒരു നഴുക കലയിൽ കണക്കാക്കുന്നു. എന്റെ സെക്കൻഡ് എക്സ്പീരിയൻസ് ആണ്. ഞാൻ 6 പഠിക്കുമ്പോൾ വന്നിട്ടുണ്ട്, ഉമ്മൻചാണ്ടി സർക്കാരിന്റെ ടൈമിലാണ് വന്നിട്ടുള്ളത്. അന്ന് ഓൾമോസ്റ്റ് എല്ലാരെയും കാണാൻ പറ്റി, ഇന്നും കാണാൻ പറ്റി, നല്ല എക്സ്പീരിയൻസ് ആണ്. അടിയൊന്നും ഇല്ലായിരുന്നു, നല്ല സമാധാനപരമായിട്ട് തന്നെ. ഫസ്റ്റ് ടൈം ആണ് വരുന്നത്, കുഴപ്പമില്ല, കുറച്ച് സ്ട്രിക്റ്റ് ആണ്, നമുക്കൊന്ന് തുമ്മാ പോലും പറ്റില്ലെന്നാണ് പറയുന്നത്. അതിന്റേതായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടുണ്ട്, കണ്ണാടി ഉരി തുടയ്ക്കാൻ പറ്റത്തില്ല, അതൊക്കെ കുറച്ച്. അത്തരത്തിലുള്ള നിയന്ത്രണങ്ങളൊക്കെ വെക്കുന്നത് നിയമസഭയാണ്, അവിടെ ഇരിക്കുന്നതാണ്. ഏതെങ്കിലും തരത്തിലൊരു പാളിച്ച ഉണ്ടായാൽ, കാരണം ഈ കാണാൻ വരുന്നവർ ഏതെങ്കിലും തരത്തിലുള്ള പ്രതിഷേധമൊക്കെ ഉണ്ടായാൽ അത് ഇവിടുത്തെ ഉദ്യോഗസ്ഥരെ വലിയ രീതിയിൽ ബാധിക്കും, അവരുടെ ജോലിയൊക്കെ പോകും. അതുകൊണ്ടാണ് അതൊക്കെയാണ്. പക്ഷെ നമുക്ക് കണ്ണാടി നമ്മൾ സ്വെറ്റ് ചെയ്യും, കർച്ചീഫ്സ് യൂസ് ചെയ്ത് വിടുക, അതൊക്കെ കുറച്ച് പാടായിരുന്നു. ഇതെന്റെ രണ്ടാമത്തെ വരവാണ്. ഞാനിവിടെ കേരളീയം നടക്കുമ്പോ ഞാൻ ഇവിടെ വന്നിട്ടുണ്ട്. അന്ന് ഇതിന്റെ പ്രൊസീജിയേഴ്സും കാര്യങ്ങളൊക്കെ ആയിരുന്നു പറഞ്ഞിരുന്നത്, അതിന്റെ എക്സ്പ്ലനേഷൻ ഒക്കെ ആയിരുന്നു. ആ സമയത്ത് നിയമസഭ നടക്കുന്നില്ലല്ലോ, കാരണം നമുക്ക് കേറി കാണുക എന്നുള്ളൊരു സംഭവം കാണുക എന്നുള്ളേ ഉള്ളൂ. പിന്നെ ഇപ്പോഴാണ് ഞാൻ ഈ നമ്മുടെ ഓപ്പോസിഷൻ ലീഡേഴ്സ് സതീശൻ, നമ്മുടെ പി കെ കുഞ്ഞാലിക്കുട്ടി, പിന്നെ മുകേഷ് സാർ അവരൊക്കെ കണ്ടു, പിന്നെ ശംസുദ്ദീൻ സാറ് സ്പീക്കറിനെ അവരൊക്കെ ഞാൻ ഇപ്പോഴാണ് കാണുന്നത്. നല്ല അനുഭവം. അങ്ങനെ തന്നെ ആയിരിക്കും അല്ലേ നിങ്ങൾക്ക് എല്ലാവർക്കും? നല്ല അനുഭവം.
എങ്ങനെയുണ്ട് നിങ്ങൾക്ക്? നല്ല അഭിപ്രായമായിരുന്നു. പൊളിറ്റിക്കൽ സയൻസ് വിദ്യാർത്ഥികൾ എന്ന നിലയിൽ നമ്മുടെ സബ്ജക്റ്റിന്റെ ഭാഗമായിട്ട് ഈ നിയമ നടപടികളെ പറ്റി കൂടുതൽ അറിയാൻ വേണ്ടി സാധിച്ചു. രണ്ടാമത്തെ പ്രാവശ്യമാണ് വരുന്നത്. അപ്പോഴും ഏകദേശം ഈ സെയിം നടപടിക്രമങ്ങൾ തന്നെയായിരുന്നു. കേരളത്തിന്റെ പ്രശ്നങ്ങൾ, സാമൂഹിക പ്രശ്നങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങൾ മുതലായ കാര്യങ്ങൾ സഭയിൽ സംസാരിച്ചു. അത് നമുക്കും കാണാൻ സാധിച്ചെന്നുള്ളത് വളരെ ഭാഗ്യമാണ്. എന്തൊക്കെയാണ് നിങ്ങൾ പഠിച്ചത്? ഇതിനകത്തുനിന്ന് സ്പീക്കർ എങ്ങനെയാണ് സഭയെ അഡ്രസ് ചെയ്യുന്നത്, ന്യൂട്രൽ ആയിട്ട് എങ്ങനെയാണ് നിൽക്കുന്നത്, അതുപോലെ തന്നെ ഓപ്പോസിഷൻ എങ്ങനെയാണ് കൗണ്ടർ ചെയ്യുന്നത്, ആർഗ്യുമെന്റ്സ് അങ്ങനെയൊക്കെ മനസ്സിലായി. എന്തായാലും ഇവർ പറയുന്ന പോലെ തന്നെ നമ്മൾ വളരെ യാദൃശ്ചികമായിട്ടാണ് ഇവരെ കണ്ടത്. എന്തായാലും അവരുടെ സഭയുടെ ആദ്യമായി എത്തിയവരുണ്ട്, രണ്ടുവട്ടം വന്ന് സഭാ നടപടികൾ കണ്ട കുട്ടികളും ഒക്കെ ഉണ്ട്. അവരുടെ ഒരു അനുഭവമൊക്കെയാണ് നമ്മോട് പങ്കുവച്ചത്. ക്യാമറമാൻ സന്തോഷ് കുമാറിനൊപ്പം എം ജി മിഥുൻ, ന്യൂസ് 18, തിരുവനന്തപുരം.